വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മലബാർ ഫുഡിംഗ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോൺ വെജ് റെസിപ്പി ആയിട്ടാണ്, ഒരു ഫിഷിന്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മത്തി തക്കാളി ഇട്ട് വറ്റിച്ച കറിയാണ്. ഇതിലേക്ക് നമ്മൾ കൊടംപുളിയോ അതുപോലെ തന്നെ വെള്ളമോ ആഡ് ചെയ്യുന്നില്ല, തക്കാളി ഇട്ട് മാത്രമാണ് ഈ കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ സ്പെഷ്യൽ റെസിപ്പി നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങള്, മത്തി ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഇത് അര കിലോ ഉണ്ട്. തക്കാളി 7 എണ്ണം നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇത് ഒരുപാട് പുളിയില്ലാത്ത തക്കാളിയാണ്. ഇഞ്ചി 2 ടേബിൾ സ്പൂൺ നീളത്തിൽ അരിഞ്ഞത്. പച്ചമുളക് 6 എണ്ണം. കറിവേപ്പില 2 തണ്ട്. മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ. മുളക് പൊടി 2 ടേബിൾ സ്പൂൺ. വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ. ഉപ്പ് ആവശ്യത്തിന്. ഇത് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരല്പം വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്കത് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കാം. ഞാനിവിടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് തിരുമ്മിയെടുക്കുന്നത്. തക്കാളി എല്ലാം നല്ലോണം ഒന്ന് വെന്ത് ഉടയാൻ പാകത്തിന് നമുക്ക് തിരുമ്മിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി തിരുമ്മിയെടുക്കാം. ഇതിനെ നമുക്ക് മാറ്റിവെക്കാം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മൺചട്ടിയിലാണ്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പൊ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. പരത്തിയിടാനായിട്ട് ശ്രദ്ധിക്കണം. ഈ മിക്സ് നമ്മൾ ഇനി ഇളക്കാൻ പാടില്ല. 2 മിനിറ്റ് നമുക്ക് ഇതുപോലെ തന്നെ മൂടി വെക്കാം. ഇത് റെഡിയാക്കുന്നത് തക്കാളിയുടെ വെള്ളത്തിൽ മാത്രമാണ്. നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളമോ പുളിയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. 2 മിനിറ്റ് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയിലെ വെള്ളം ഇപ്പൊ ഇറങ്ങി തുടങ്ങി. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. മീനിടുമ്പോൾ നേരത്തെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റ് ഇത് മൂടി വെക്കാം. മീനിട്ടതിന് ശേഷം നമ്മുടെ ഈ മിക്സ് ഇളക്കി കൊടുക്കാൻ പാടില്ല. അതുപോലെ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം, അല്ലാതെ ഒരിക്കലും ഈ മിക്സ് ഇളക്കാൻ പാടില്ല. ഇപ്പം ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കണ്ടില്ലേ, തക്കാളിയുടെ വെള്ളം എല്ലാം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മത്തി ഏകദേശം ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നു വെച്ച് ഈ വെള്ളം വറ്റിച്ചെടുക്കാം. നമ്മുടെ തക്കാളിയും മസാലയെല്ലാം ഈ മീനിലേക്ക് നല്ലോണം ഇപ്പൊ പിടിച്ചിട്ടുണ്ട്. ഇത് മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. അതിനുശേഷം നമുക്കിത് സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫിഷ് കറിയാണിത്. എല്ലാവരും ഇത് വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക്സ് എന്നെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം മലബാർ ഫുഡിംഗ് ചാനല് ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.